എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹാരിസ് അമീറലി. എൻ്റെ നാടായ മാളയിലല്ല കേട്ടോ, എറണാകുളത്ത് കളമശ്ശേരി നമ്മുടെ റോയൽ സ്കൈ ഹോളിഡേയ്സിന്റെ ഓഫീസിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ കൊച്ചിയിലെ നല്ല ഉച്ചഭക്ഷണം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം നമ്മുടെ ചാനലിൽ ഒരുപാട് ഭക്ഷണ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഞാൻ പോകുന്നത്. എറണാകുളത്ത് പാലാരിവട്ടം പാലത്തിനടുത്തുള്ള പെപ്പർബോട്ട് റെസ്റ്റോറൻറ്റ് കേട്ടോ. നല്ല അടിപൊളി ഷാപ്പ് കറികളൊക്കെ കൂട്ടി നമുക്ക് നല്ല അടിപൊളി മീൽസ് കഴിക്കാം. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഒരു അസാധ്യ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഫേമസ് ആയിട്ടുള്ള ഷാപ്പ് കറികൾ അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ഷാപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള അതേ ഷാപ്പുകളിൽ നിന്നുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അതേ രുചികളൊക്കെ തന്നെ കിട്ടുന്ന ഒരു സ്ഥലമാണ് പെപ്പർബോട്ട് റെസ്റ്റോറൻറ്റ്. അവർ മീൽസ് ഇപ്പോൾ ഉച്ചയൂണ് ഇപ്പോൾ പുതിയതായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് മുമ്പ് പെപ്പർബോട്ട് വളരെ ഫേമസ് ആണ്. പ്രധാനമായിട്ടും അവിടുത്തെ ഒരുപാട് ഡിഷുകൾ നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ മലയാളത്തിലെ ഒട്ടുമിക്ക നടീനടന്മാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ അവിടെ കിട്ടും. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചിയിലെത്തുമ്പോൾ അല്ലെങ്കിൽ കൊച്ചിയിൽ ഒരു നല്ല ഉച്ചയൂണ് അവിടെ കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെപ്പർബോട്ട് റെസ്റ്റോറൻറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് അവിടെ ചെന്ന് കഴിച്ചിട്ടൊക്കെ. കാരണം ഉച്ചക്കും വൈകിട്ടൊക്കെ കഴിച്ചുള്ള പരിചയമുള്ളതിന്റെ വെളിച്ചത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളിത് പെപ്പർബോട്ട് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടാ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കാരണം ഇവിടുത്തെ ഊണ് ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണിത്. പ്രത്യേകിച്ചും ഷാപ്പ് രുചികൾ ഒരു രക്ഷയില്ലാട്ടാ. കാരണം എന്നെ സംബന്ധിച്ചോളം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ നിന്ന് കഴിച്ചേക്കണതാണ്, നിങ്ങളത് കണ്ടേക്കണതാണത്. പറഞ്ഞു നിൽക്കാൻ വയ്യ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഓരോ ഐറ്റംസ് കഴിച്ചുകൊണ്ട് എൻ്റെ രുചിയൊക്കെ പറയാട്ടാ. അപ്പോൾ താല്പര്യമുള്ളവർ ഇങ്ങോട്ട് പോരും നേരെ പെപ്പർബോട്ടും. ഇനി ഇവിടെ വരുമ്പോഴത്തേക്ക് ചാക്കോച്ചൻ്റെ വലിയൊരു പോസ്റ്റർ ഇവിടെ കാണാം. ചാക്കോച്ചൻ്റെ പട്ടി കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഫോട്ടോ. എന്നാൽ താൻ കേസ് കൊടു. പടം വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ 50ാമത്തെ ദിവസത്തെ ആഘോഷങ്ങളൊക്കെ അടുത്ത് നടക്കും. അപ്പൊ അതൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ വഴിയെ കാണാം. അത് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പൊ ഇതാണ് പെപ്പർബോട്ട് റെസ്റ്റോറൻറ്റ് കേട്ടോ. പാലാരിവട്ടം പാലത്തിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. പാലാരിവട്ടത്ത് നിന്ന് കാക്കനാട് റോഡിലേക്ക് തിരിയുമ്പോൾ തന്നെയാണ് പെപ്പർബോട്ട് റെസ്റ്റോറൻറ്റ് കാണുന്നത്. ഇവിടെ തന്നെ ഇറ്റ് ആൻഡ് ചെല്ലുണ്ട്. നമ്മളിവിടെ നിന്ന് നല്ല അടിപൊളി ബർഗറും സ്റ്റേക്സ് ഒക്കെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ രുചികളൊക്കെ എന്താണെന്ന് നോക്കിയാൽ, ഷാപ്പിലെ രുചികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഉച്ചക്ക് ഊണ്, കൊഞ്ച് റോസ്റ്റ്, മീൻ ചട്ടിക്കറി, ഞണ്ട് റോസ്റ്റ്, കിഴി ബിരിയാണി, ബീഫ് ഫ്രൈ, നാടൻ കരിമീൻ ഫ്രൈ, താറാവ് മപ്പാസ്, കിഴി പൊറോട്ട, പോരെ ഇതൊക്കെ തന്നെയല്ലേ ധാരാളം. അപ്പൊ ഇനി നോക്കിയിരിക്കുന്നില്ല, പോയിട്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മളിത് പെപ്പർബോട്ട് റെസ്റ്റോറൻറ്റിൽ എത്തി ഊണ് ഓർഡർ ചെയ്തിരിക്കണ്ട. ഊണ് മാത്രമല്ല കേട്ടോ, നമ്മളിത് പുറത്ത് ബോർഡിൽ കണ്ട ഷാപ്പ് കറികൾ. എന്നെ സംബന്ധിച്ചോളം ഷാപ്പ് കറികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ് കേട്ടോ. ഷാപ്പിൽ പോയിട്ട് കള്ളൊന്നും കുടിക്കാറില്ല, പക്ഷേ ഷാപ്പിലെ കറികൾ, സ്പെഷ്യലി മീൻ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രൈസാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും പെപ്പർബോട്ട് വരുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോന് വേണ്ടി അതൊക്കെ ഞാൻ എൻ്റെ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുകയാണത്. അപ്പോൾ അതാ കണ്ടു നോക്കിയാൽ എന്തുമാത്രം ഐറ്റംസാന്ന് നോക്കിയേ, കണ്ടില്ലേ? ഷാപ്പ് കറികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മീൻ ഐറ്റംസ്. സ്പെഷ്യലി ഇവിടെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് കിട്ടുന്നതാണ് മീനിൻ്റെ തലക്കറി. ഒരു രക്ഷയിലായിട്ട് ഐറ്റം കിട്ടുക. ഇതേ കണ്ടില്ലേ, ഇവിടെ മീനിൻ്റെ തലക്കറി, മീൻ മുളകിട്ടത്, അതുപോലെ കപ്പ, കൊഞ്ച്, താറാവ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്പങ്ങൾ, പല സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ അപ്പത്തിനോടൊപ്പം ചേർത്ത് വെക്കാവുന്നതാണ് താറാവ്. തനി നാടൻ താറാവ് മപ്പാസ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ തനി നാടൻ ഐറ്റംസ് ആണിത്. ഇതേ കണ്ടില്ല, അതായത് താറാവായിരുന്നാലും കരിമീനായിരുന്നാലും മറ്റു മീനുകളൊക്കെ ആയിരുന്നാലും എല്ലാം തനി നാടൻ ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങളിവിടെ വൺസ് വന്ന് കഴിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അതിൻ്റെ പേരിൽ തന്നെയാണ് ധാരാളം സെലിബ്രിറ്റീസ് ഒക്കെ ഇവിടെ വന്ന് കഴിക്കുന്നത്. മലയാളത്തിലെ പ്രിയ നടന്മാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റുകളിൽ ഒന്നാണ് ഈ പെപ്പർബോട്ട് കേട്ടോ. അവരിവിടെ വന്ന് കഴിച്ചിട്ടുള്ള റിവ്യൂസ് ഒക്കെ കണ്ടില്ലേ. തന്നെ ഐറ്റംസ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതേ വരുന്നത്. ഇതെന്താണ് ഐറ്റം? കക്ക ഫ്രൈ. ഇതാ ഞാനിവിടെ വന്ന് കയറി പറഞ്ഞു ഇവിടെ സ്പെഷ്യലായിട്ടുള്ളതൊക്കെ എടുത്തോളാം പറഞ്ഞിട്ടാ. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാൻ തന്നെയാണ് കഴിക്കണമെന്ന്. ഞാൻ തന്നെ കഴിക്കും. അപ്പോൾ നമ്മുടെ ഒപ്പം സുബിനുണ്ട്, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും ചേർന്നത് കഴിച്ച് തീർക്കും. മേജർ പാർട്ടി ഞാൻ തന്നെ ആയിരിക്കും. അപ്പോൾ കക്ക ഫ്രൈ ഓക്കെ, രക്ഷയില്ലാട്ടോ കക്കയൊക്കെ. നിങ്ങൾ വൺസ് വരാം, എൻജോയ് ചെയ്യാം. തമ്പനയിൽ കണ്ടില്ലേ, കൊച്ചിയിലെ ഉച്ചയൂണ്. അതായത് ഉച്ചയൂണെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഉച്ചയൂണ്. അത് നിങ്ങൾ വന്ന്
കഴിച്ച് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഓരോരോ ഐറ്റംസായിട്ട് നമുക്ക് കഴിച്ചിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഊണെന്ന് പറഞ്ഞാൽ ഊണിനോടൊപ്പം എന്തേ കണ്ടില്ലേ, നല്ല വാഴയിലയിലുള്ള ഊണ് കേട്ടോ. വാഴയില എന്ന് പറഞ്ഞാൽ സ്റ്റീൽ പാത്രമുണ്ട്, നല്ല അവിയലുണ്ട്, അതുപോലെ തന്നെ നല്ല ഉണക്കച്ചെമ്മീൻ ഉണ്ടല്ലോ, ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ള ഒരു ഡിഷുണ്ട്, അതുപോലെ തന്നെ നല്ല അച്ചാറുണ്ട്, അതുപോലെ തന്നെ ബീട്രൂട്ട് ഉണ്ട്. ഇത്രയും സംഭവങ്ങൾ നോർമലി ഉണ്ട്. ബാക്കി നമുക്ക് സാമ്പാർ, മോര് സംഭവങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ വരും കേട്ടോ. ഒരു നല്ല ഒരു ബെസ്റ്റ് ഊണാണ് നമുക്കൊരു പ്രൊവൈഡ് ചെയ്യണത്. അതിനോടൊപ്പം തന്നെ ഒരുപാട് വെറൈറ്റീസ്. നിങ്ങളൊക്കെ വരുമ്പോൾ ഇത്ര ഐറ്റംസ് ഒന്നും മേടിച്ച് കഴിച്ചില്ലെങ്കിലും ചില സെലക്റ്റഡ് ഐറ്റംസ്. അപ്പം ഞാനിത് ഓരോന്നിൻ്റെയും ടേസ്റ്റ് പറയാം, അതനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഊണിനോടൊപ്പമുള്ള ചെമ്മീൻ ഉണ്ടല്ലോ, ചെമ്മീനായിട്ടാണ് ആദ്യം തന്നെ കഴിച്ചിരുന്നത്. ഉണക്ക ചെമ്മീൻ്റെ ചമ്മന്തി കേട്ടോ. ചമ്മന്തി പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയാണ്, അമ്മിയിൽ അരച്ചതല്ല. എല്ലാം അതിനൊരു പ്രത്യേക രുചി തന്നെയുണ്ട്. ഒട്ടുമിക്ക സെലിബ്രിറ്റീസിൻ്റെയും ഫേവറേറ്റ് പ്ലേസ് ആണത്. അപ്പോൾ ഞാൻ കഴിക്കാൻ പോകണമെന്ന് വെച്ചാൽ നമ്മളിത് മീൻ മുളക് ഇട്ടത് കേട്ടോ, നല്ല അടിപൊളി കാളാഞ്ചി മുളക് ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ കാളാഞ്ചിയുടെ രുചി ആദ്യം തന്നെ പറയാം. നാടൻ കാളാഞ്ചി വെച്ചിട്ട് കുറേ ആയി കേട്ടോ. ഇങ്ങനെ ഉണ്ടെന്ന് നോട്ടെ, നോക്കിയേ. നാടെന്ന് പറഞ്ഞാലും രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ സമ്മാനിക്കും നാടൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ അതിനെ പറയട്ടെ, സെലിബ്രിറ്റീസിൻ്റെ എന്ന് പറയുമ്പോൾ ഓവർ പ്രൈസിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കാളാഞ്ചിയുടെ കഥ പറഞ്ഞപ്പോഴേ നമ്മളൊക്കെ ഷാപ്പുകളിൽ ചെന്ന് നമുക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് എന്താണത്? എല്ലാവരും ഒന്ന് ആലോചിക്കൊന്ന് ഗസ് ചെയ്തേ. തലക്കറികളുണ്ടോന്ന് ചോദിക്കും. തലക്കറിക്ക് ഒരു പ്രത്യേക രുചിയാണ്. അത് കാളാഞ്ചി ആയിക്കോട്ടെ, ഒട്ടുമിക്ക മീനുകളുടെയും തലക്കറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണത്. അപ്പോൾ നമുക്കിത് കാളാഞ്ചി കഴിച്ചിട്ട് ഈ കാളാഞ്ചിയുടെ തന്നെ തല എവിടെ ഇരിക്കുന്നുണ്ട്, തലയുടെ രുചി എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞുതരാം. തലക്കറി എന്ന് പറഞ്ഞതാ നല്ല വലിയ തലയാണ് കേട്ടോ. അപ്പോൾ കാളാഞ്ചിയുടെ തല എന്ന് പറഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള തലകൾ കിട്ടും, മീനിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് കേട്ടോ. നല്ല നാടൻ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇത് തല എങ്ങനെയുണ്ട് നോക്കിയേ. ഇത് കണ്ടിട്ട് ആരും കണ്ണിടല കേട്ടോ, നിങ്ങൾ വന്ന് കഴിക്കുക കേട്ടോ. തല കഴിക്കാൻ തന്നെ നിങ്ങൾ വണ്ടി വിളിച്ച് വന്നാലും നഷ്ടമാവില്ല കേട്ടോ. പക്ഷേ തല എപ്പോഴും അവൈലബിൾ ആവുന്നവരുമില്ല, എന്നിട്ട് നിങ്ങൾ വന്ന് ചോദിക്കുക. പക്ഷേ ഈ ബാക്കിയുള്ള ഡിഷുകളൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. കഴിക്കലും വീഡിയോ എടുക്കലും രണ്ടും കൂടിയിട്ടും ടഫ് തന്നെയാണ്. ഇപ്പോൾ തലക്ക് ശേഷം ഞാൻ കുറച്ചേ കാണിച്ചു പോകുന്നുള്ളൂ, കാരണം വീഡിയോ ലെങ്ത്ത് കൂട്ടിക്കൊണ്ട് പോകുന്നില്ല. തലക്ക് ശേഷം ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മറ്റൊരു ഐറ്റമാണിത്, തനി നാടൻ കൊഞ്ച് റോസ്റ്റ്. പ്രോൺസ് ഡിഷുകൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ എൻ്റെ മോളിൽ തന്നെയുള്ള ഫോട്ടോ കണ്ടില്ലേ, ലാലേട്ടനൊക്കെ ഇവിടെ വന്നിട്ട് കഴിക്കുന്നത് ഇതാണ്. എന്താണ്, നല്ല പ്രോൺസ് റിലേറ്റഡ്, വലിയ ടൈഗർ പ്രോൺസ്, നാടൻ കൊഞ്ച് പോലെയുള്ളതാണ്. അതിൻ്റെ ഫോട്ടോ കണ്ടില്ലേ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല തനി നാടൻ കൊഞ്ച് സ്പെഷ്യലായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. രക്ഷയില്ലല്ലോ, കണ്ടില്ലേ എങ്ങനെയുണ്ട്? നമുക്ക് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നമുക്ക് അത് തന്നെ നോക്കാം. കൊഞ്ചിൻ്റെ കാലൊക്കെ അങ്ങനെ തന്നെയുണ്ട്. കാണുമ്പോൾ അത്ര സ്പൈസി ആയിട്ട് തോന്നുമെങ്കിലും തീർച്ചയായിട്ടും അത്ര സ്പൈസി അല്ല, ഭയങ്കര രസമുള്ള ഐറ്റമുണ്ട്. ഞാൻ ഇതിക്ക് മുമ്പൊക്കെ പല പ്രാവശ്യം വന്ന് കഴിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല നല്ല മാംസളമായിട്ടുള്ള കൊഞ്ചാണ് കേട്ടോ. അതേ കണ്ടില്ലേ, നല്ല മാംസമുള്ള കൊഞ്ച്. ഇതിൻ്റെ ഗ്രേവിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതേ കണ്ടില്ലേ, നല്ല അടിപൊളി ഗ്രേവിയാണ്, നല്ല പുളിയും നല്ല ഉപ്പൊക്കെ ആയിട്ട് രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ. ഇവർ എവിടെ നിന്നാണിത് കൊണ്ടുവരുന്നത് എനിക്കറിയില്ല, കാരണം അത്ര ടേസ്റ്റാണ്. സാധാരണ നമ്മൾ പൊള്ളിച്ചത് അതുപോലെ തന്നെ പല പ്രിപ്പറേഷൻ പറയുമെങ്കിലും അതിനൊക്കെ ഒരു എന്താ പറയുക, എല്ലാം പുറത്തുനിന്ന് വരുന്ന മീനുകളായിരിക്കും. ഒരു പക്ഷേ നാടൻ ഫീൽ പലയിടത്തും കിട്ടാറില്ല. ഞാൻ ആരെ കുറ്റം പറയുന്നില്ല, പലപ്പോഴും എൻ്റെ അവൈലബിലിറ്റി വലിയ പ്രശ്നമായിരിക്കും. പക്ഷേ തനി നാടൻ ഫീൽ എന്ന് പറഞ്ഞാൽ നമുക്കത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ തന്നെ ബ്രോയിലർ ചിക്കനായാലും നാടൻ ചിക്കനായാലും നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് പോലെ തന്നെ ആ നാടൻ കരിമീൻ എന്താണെന്നും നാടൻ കൊഞ്ച് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് കഴിക്കുമ്പോൾ മനസ്സിലാവട്ടോ. അപ്പോൾ കാണുന്നവർ കൊച്ചി എറണാകുളത്തേക്ക് വരുന്നുണ്ടെങ്കിൽ, എറണാകുളത്ത് വർക്ക് ചെയ്യുന്നവർ താമസിക്കുന്നവരൊക്കെ പെപ്പർ ബോട്ടിൽ വന്നിട്ട് ഒരു ഉച്ചയോണ് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഈവനിങ് സെക്ഷനും അടിപൊളി തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നു ഉച്ചയോണ് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. കുറേ സംഭവങ്ങൾ കാണിക്കാനിട്ടോ. നല്ല നല്ല അപ്പമുണ്ട്, അപ്പങ്ങൾ, കല്ലപ്പമുണ്ട്, സാധാരണ നല്ല പാലപ്പമുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ചോറിനേക്കാളും ഇവിടെ ഇതിനോടും ഇതൊക്കെ മാച്ച് ചെയ്യുന്ന ഒരാളുണ്ട്. എന്താണെന്ന് പറയും, ചോറല്ല, നല്ല അടിപൊളി കപ്പ.
അതും നല്ല നാടൻ കപ്പ തന്നെ. ഇതേ കണ്ടില്ലേ? അപ്പോൾ കപ്പയുടെ കൂടെ കൂടി ഇത് കൂടി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ടേസ്റ്റ് എന്ന് വെച്ചാൽ അത് വേറെ ഫീൽ തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ കുറേ ഐറ്റംസ് വെച്ചിട്ട് എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആകെ ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ ടേസ്റ്റും സ്മെല്ലും ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഗസ് ചെയ്യാം ഇതിൻ്റെ സ്മെല്ല് എന്തായിരിക്കും എന്നുള്ളതും. നല്ല ആരുടെ വായിലും കൊതി വരുന്ന രീതിയിലുള്ള നല്ല സ്മെല്ലാണ്. ഒപ്പം തന്നെ നല്ല നല്ല അമേസിങ് കുക്കിംഗ്, തനി നാടൻ സ്റ്റൈല്. ഷാപ്പ് കറികളെന്ന് പറഞ്ഞാൽ ഇതുവരെ കഴിച്ചിട്ടുള്ളവർക്ക് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. കഴിക്കാത്തവർ തീർച്ചയായിട്ടും വന്ന് കഴിച്ചു നോക്കണം. എന്താണ് ഷാപ്പ് രുചി എന്നുള്ളത് റിയലായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഫീൽ ചെയ്യും. കപ്പക്ക് വേറെ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ മീൻ മുളകിട്ടതും കപ്പയും. അത് നമ്മുടെ ഏതൊരാളുടെയും ഭയങ്കര മനസ്സിലേക്ക് ഏറ്റവും കൂടുതലും ഒരുപാട് കൊതികളും രുചികളൊക്കെ കൊണ്ടുവരുന്നതാണ് മീൻ മുളകിട്ടതും കപ്പയും കേട്ടോ. അപ്പോൾ നല്ല വലിയ കാളാഞ്ചിയുടെ വയറിൻ്റെ വശമായിട്ട് ഞാൻ എടുത്തേക്കണത്. ഈ വയറിൻ്റെ വശത്തിനൊക്കെ രുചി കൂടുതലായിരിക്കും. അതായത് നടുഭാഗം. വെറുതെ അല്ല കാരണന്മാർ പറഞ്ഞത് നടുക്കഷ്ണം തന്നെ തിന്നണമെന്ന്, കാരണം അതിന് രുചിയും കൂടുതലായിരിക്കും. അപ്പം മീൻ മുളകിട്ടതും കപ്പയും എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ലോകമെമ്പാടുമുള്ള ഹാരിസ് അമീറലിയുടെ എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കപ്പയും വറ്റൽ മുളകും കടുകും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം തന്നെ മീൻകറിയുടെ കോമ്പിനേഷനും. ക്യാമറ എടുക്കണം സുബിനാട്ടോ. സുബിനോട് ഒന്ന് വെള്ളം ഇറക്കുന്നുണ്ട്. സുബിനെ എന്നോട് ക്ഷമിക്കണം, കാരണം പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഒപ്പം ഇതാ നമ്മുടെ കാളാഞ്ചിയുടെ നല്ലൊരു പീസും കൂടി ചേർത്ത് വെച്ച് ഇനി അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മുടെ കക്കയും കപ്പയും. അതും നല്ല കോമ്പിനേഷൻ തന്നെ കേട്ടോ, രക്ഷയില്ല. ഞാനിത് സ്പൂണൊന്നും ഉപയോഗിക്കണില്ല, കൈ കൊണ്ട് തന്നെ എടുക്കുകയാണ്, കാരണം അതിന് മാത്രം ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കണ്ട കക്കയും കപ്പയും ചേരുമ്പോഴുള്ള കോമ്പിനേഷൻ എന്താണെന്ന് നോക്കിയേ. ഇതിനാണ് ഞാൻ പറയുന്നത് കൊച്ചിയിലെ ഉച്ചയൂണ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിന് മാത്രം വെറൈറ്റീസാണ് അത്. എല്ലാം വേറെ വേറെ ഫീല്. ഒന്നുമായിട്ട് യാതൊരു സാമ്യമില്ല കേട്ടോ. കൊതിയുള്ളവർ നിങ്ങൾ പോര് പറഞ്ഞ് ആവേശം കൊണ്ടുവരികയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന രുചികൾ നമ്മളെ ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് എത്തിക്കുക, നിങ്ങൾ വന്ന് കഴിക്കുക, നിങ്ങൾ വന്ന് വീഡിയോയുടെ താഴെ അഭിപ്രായങ്ങൾ പറയുക. ഇതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഇല്ലെങ്കിൽ ആരും അറിയാണ്ട് കിടക്കുന്ന ഇത്തരത്തിൽ പല റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതൊക്കെ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരും എപ്പിസോഡുകളിൽ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞു നിൽക്കുന്നില്ല. അടുത്തായിട്ടെന്ന് പറയുമ്പോഴും ഒരാൾ ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആരാന്നറിയോ? നമ്മുടെ നാടൻ കരിമീൻ പൊള്ളിച്ചതും. ഇതൊക്കെ കരിമീൻ ചേട്ടൻ കണ്ടില്ലേ? നല്ല നാടൻ കരിമീൻ എന്ന് പറഞ്ഞാൽ, കരിമീൻ പൊള്ളിച്ചെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടില്ലേ? ഒപ്പം തന്നെ നാടൻ കംപ്ലീറ്റ് നാടൻ മസാലയുണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ? അതിനുണ്ട് നോക്കട്ടെ. ഷാപ്പ് രുചി എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഉണ്ടാവും. നമ്മൾ പലതരത്തിലുള്ള കരിമീൻ പൊള്ളിച്ച് കഴിച്ചിട്ടുണ്ടാവും. എക്സാക്ട് ഷാപ്പ് കരിമീൻ രണ്ടെണ്ണമൊക്കെ അടിച്ചവർക്കൊക്കെ ആണെങ്കിൽ സെറ്റായിരിക്കും കേട്ടോ. ഞാൻ അടിച്ചില്ലെങ്കിലും സെറ്റ് തന്നെ ആയിരിക്കും. കാരണം ഷാപ്പിന് അങ്ങനത്തെ പ്രത്യേകതയാണ്. ഷാപ്പ് രുചികൾ എന്ന് പറഞ്ഞാൽ നോർമലി കുറച്ച് എരിവ് മുന്നിട്ട് നിൽക്കും. എപ്പോഴും എരിവിന് ഭയങ്കര പ്രാധാന്യമായിരിക്കും ഷാപ്പുകളിൽ കാണുന്നത്. നമ്മൾ പലപ്പോഴും നമ്മളിഷ്ടം കൊണ്ട് പോയി കഴിക്കാറുള്ളതാണ്. പക്ഷേ ഇവിടെ വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലീസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതേ രുചികൾ ഫാമിലിക്ക് താല്പര്യം ഉണ്ടാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ കഴിച്ചാലും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിൽ ആ എരിവൊക്കെ അവർ മാനേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന കൈകൾ ആരുടെയാണെന്നുള്ളത് ഇവിടെയുണ്ട്. ഇതാണ് ഷാരോൺ, സന്തോഷ് ടി കുരുവിള സാറിൻ്റെ മകളാണ്. ഷാരോണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഷാരോണിനെ സംബന്ധിച്ചോളം ഭക്ഷണം ഏറ്റവും നല്ല രുചികൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള വലിയൊരു ക്രൈസാണ് കേട്ടോ. അപ്പോൾ പലപ്പോഴും പല ഡിഷുകളും പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ എന്നെ ഇൻവൈറ്റ് ചെയ്യാറുണ്ട്, ഞാൻ വന്ന് കഴിക്കാറുണ്ട്. ഷാരോൺ, നമ്മുടെ ഒരുപാട് പേര് കൊച്ചിയിലെ ഏറ്റവും നല്ല ഉച്ചയൂണാണ് ഇത്. എന്താണ് നമ്മുടെ ഊണിനെ പറ്റി പറയാനുള്ളത്? നമ്മൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ മീൽസ്. അപ്പോൾ നമ്മൾ സീ ഫുഡാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. നല്ല തലക്കറിയും നല്ല മീൻകറിയും കൊഞ്ചും ക്രാബും, അങ്ങനെ ഇനിയും വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെറൈറ്റി ഓഫ് സീ ഫുഡ്സ് ഇറക്കുന്നുണ്ട്. സീ ഫുഡിനുമാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഉച്ച സമയത്ത്. വൈകിട്ടും സീ ഫുഡിൻ്റെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടുത്തെ ഷെഫിനെ കൂടി കാണിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം കേട്ടോ. ഞാൻ ഷെഫ് അജയൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നാടൻ ഫുഡാണ് നമ്മളിവിടെ
തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, കഴിക്കുക. ഊണ് പോലെ തന്നെ ഇവിടുത്തെ ഫേമസ് ആണ് ഇവിടുത്തെ അപ്പം, അതുപോലെ തന്നെ താറാവും. അപ്പം താറാവും എന്ന് പറയുന്നത് ഒരു വേറെ ലെവല് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അപ്പങ്ങളുണ്ട്. നല്ല അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്ത നല്ല ചൂടുള്ള അപ്പങ്ങൾ, അതുപോലെ തന്നെ കല്ലപ്പം ഉണ്ട്, പാലപ്പം ഉണ്ട്. അപ്പോൾ അതെ ഈ രണ്ടും ഓരോന്നെടുത്തിട്ടുണ്ട്. അപ്പം അതിനൊപ്പം നല്ല നാടൻ താറാവ് കറി. നാടൻ താറാവ് എന്ന് പറഞ്ഞാൽ പ്രിപ്പറേഷനൊക്കെ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. നോക്കിയേ, യാ താറാവ് എന്ന് പറഞ്ഞൊരു വീക്ക്നെസ് ആണ് കേട്ടോ. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട സൗബിൻ്റെ ഫേവറേറ്റ് ഐറ്റം ഇതാണെന്ന് എപ്പോഴും ഇവിടെ പറയാറുണ്ട്. ഇവിടെ വരുമ്പോൾ സൗബിന് ഇടയ്ക്കൊക്കെ ഇട്ട് വന്നിട്ട് ഈ നാടൻ താറാവ് കറിയൊക്കെ ചോദിച്ച് മേടിച്ച് കഴിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ കുറേ സിനിമാക്കാരുടെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. നമ്മുടെ മലയാളത്തിന് ഏറെ സുപരിചിതനായിട്ടുള്ള സന്തോഷ് ടി കുരുവിള സാറിൻ്റെ ആണ് ഈ റെസ്റ്റോറൻറ്റ്. അദ്ദേഹത്തിൻ്റെ മകളും ചേർന്ന് നടത്തുന്നതാണ്. ഷാറൂൺ ഇതിന് മുമ്പുള്ള പല വീഡിയോയിലും വന്നിട്ടുണ്ട്. ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചാക്കോച്ചൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിട്ടുള്ള നാ താൻ കേസ് കൊടു, അതിൻ്റെ പ്രൊഡ്യൂസറാണ്. ഇതിന് മുമ്പ് നാരദൻ, മഹേഷിൻ്റെ പ്രതികാരം, ഡാ തടിയ, ഗാങ്സ്റ്റർ, അങ്ങനെ ഒരുപാട് സിനിമകൾ, ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സന്തോഷ് സാറ് മോളും കൂടി നടത്തുന്ന സ്ഥാപനമാണ്. അതിൻ്റെ പേരിൽ തന്നെ എല്ലാ ഒരു പെർഫെക്ഷൻ, ഫുഡിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഇവിടുത്തെ നീറ്റ്നെസ് ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിലും അതിനുള്ളൊരു പെർഫെക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്ന് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യുക. ഇവിടെ വരുമ്പോൾ ഒരു സിനിമാക്കാരുടെ ലോകം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത്. പുറത്ത് നമ്മുടെ ചാക്കോച്ചൻ്റെ വലിയ കട്ടൗട്ടുകൾ, ഇപ്പോൾ സിനിമയുടെ 50ാം ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതുപോലെ തന്നെ ലാലേട്ടനെ കാണാം. ലാലേട്ടൻ വന്ന് കഴിച്ചപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എഴുതിയിരിക്കുന്നത് സുരാജ് ഏട്ടനായിക്കോട്ടെ, അതുപോലെ ഒരുപാട് ടൊവീനോ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസുകളൊക്കെ എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട്. പറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ അപ്പം തണുത്തു പോകും. അപ്പോൾ നമുക്കിതാ പപ്പവും താറാവും അപ്പാസും അതിനുണ്ട്, നമുക്ക് നോക്കാം. യെസ്, എനിക്ക് താറാവിനേക്കാൾ ഇഷ്ടം താറാവിൻ്റെ ഗ്രേവിയാണ് കേട്ടോ. ഓക്കെ, കറി കൊണ്ടുപോയി പണയം വെക്കാന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. പാലപ്പത്തിൻ്റെ ഒപ്പം അസാധ്യ ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും ഫസ്റ്റ് പ്രിയോറിറ്റി പാലപ്പത്തിനാണ് കൊടുക്കാറ്. ഇപ്പോൾ കല്ലപ്പം കൂടിയും കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. രണ്ടും സെയിം, രക്ഷയില്ല. പാലപ്പമാകുമ്പോൾ അത് വേറെ ഫീല്, ഈ അപ്പമാകുമ്പോൾ വേറെ ഫീല്. താറാവ് ഇവരുടെ പ്രിപ്പറേഷൻ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. നമ്മൾ പതിവ് മെനുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പ്രിപ്പറേഷൻ രീതിയാണത്. അതിപ്പം താറാവ് മപ്പാസ് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഈവനിങ്ങിൽ വന്ന് നല്ല ബ്രോസ്റ്റഡ് കഴിക്കാം, നല്ല കിഴി ബിരിയാണി കഴിക്കാം, നല്ല കിഴി പൊറോട്ട കഴിക്കാം. അങ്ങനെ ഒരുപാട് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു യുണീക്നെസ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പെപ്പർ ബോട്ടിൻ്റെ പ്രത്യേകതയാണ്, എടുത്ത് പറയേണ്ട കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനോടകം തന്നെ ഇവിടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ഡിഷുകളും നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ലെങ്തി വീഡിയോ ആയിട്ട് ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഇതിനോടൊപ്പം കണ്ടതാണ്. ഏറ്റവും നല്ല വ്യത്യസ്തമായിട്ടുള്ള കുക്കിംഗ് സ്റ്റൈലാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ നാടനായിക്കോട്ടെ, അതുപോലെ തന്നെ ഇവിടെ എല്ലാ ഫുഡുകളും കിട്ടും ഇവിടെ. ഉച്ചയ്ക്ക് പ്രധാനമായിട്ട് ഊണും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരു കിഴി ബിരിയാണിയൊക്കെ അവൈലബിൾ ആയിരിക്കും. വൈകുന്നേരങ്ങളൊക്കെ നല്ല പൊറോട്ട, നല്ല ബ്രോസ്റ്റഡ്, നല്ല ഡിഫറെൻറ്റ് നല്ല സീ ഫുഡ് സൂപ്പുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവരുടെ മെനു ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ പുറത്തൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കഴിച്ചിട്ടുള്ള പല ഭക്ഷണങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും, കഴിക്കാൻ പറ്റും. രുചിയുടെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ഭക്ഷണപ്രിയനാണെങ്കിലും തമ്പനയിൽ കണ്ട പോലെ തന്നെ കൊച്ചിയിലെ നല്ല ഉച്ചയൂണ്. അപ്പോൾ നല്ല ഉച്ചയൂണ് എന്ന് പറയുമ്പം ഇത് മാത്രം നല്ലതെന്ന് പറഞ്ഞില്ല കേട്ടോ. വേറെ നല്ല ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അവരാരും നമ്മൾ മോശം പറഞ്ഞിട്ടില്ല. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാലും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിട്ടും. നിങ്ങൾക്കത് എൻജോയ് ചെയ്യാം. കുടുംബസമേതമായിക്കോട്ടെ, അല്ലെങ്കിൽ ഓഫീസ് പാർട്ടി ആയിക്കോട്ടെ, എങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. നല്ല പ്രൈവസി ഉണ്ട്. ഇത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇവിടുത്തെ എടുത്തു പറഞ്ഞ സീറ്റിംഗ് മെത്തേഡ്സ് ഒക്കെ വളരെ കംഫർട്ടബിളാണ്. മാക്സിമം പ്രൈവസി തരുന്ന, റിലാക്സ് ചെയ്ത് കഴിക്കാവുന്ന സെറ്റപ്പാണ്. AC റെസ്റ്റോറൻ്റാണ്. ഇപ്പോൾ ഷാപ്പിൽ ഈ AC സാധാരണ ഉണ്ടാവാറില്ല. ഇപ്പോൾ നല്ല AC വെച്ച ഷാപ്പുകളൊക്കെ വരുന്നുണ്ടെങ്കിലും നല്ല ശരിക്കും നാടൻ ഭക്ഷണം ഏറ്റവും നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വിലയും അതിൻ്റെ ആ ഓരോ സംഭവങ്ങളുടെ അനുസരിച്ചിട്ടുള്ള ന്യായമായിട്ടുള്ള വിലയൊക്കെയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ കരുതുന്നു. ഇവിടെ വരുമ്പോൾ ഈ ഐറ്റംസൊക്കെ ചോദിച്ച് മേടിച്ച് കഴിക്കുക. അപ്പോൾ നല്ല കാഴ്ചകളുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ നല്ല വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചിയിലെ ഈ നല്ല ഉച്ചയൂണ് നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പെപ്പർ ബോട്ടിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള
ഇവിടുത്തെ ഐറ്റംസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ അവരതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറേ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കാണാനും മേടിച്ച് കഴിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് പറയാം. കാരണം ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ. എവിടെ നിന്ന്? പെപ്പർ ബോട്ട്.